ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സ്മൈൽ വിത്ത് ജോ. ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു റൈനി സീസണിൽ കണ്ടുവരുന്ന ചുമ, ജലദോഷം, മൂക്കടപ്പ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ആയുർവേദിക് മെഡിസിനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ കൂടി അമർത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ആയുർവേദിക് മെഡിസിൻ്റെ പേര് ഞാൻ പറയാം. നാഗാർജുനയുടെ താലിസപത്രാദിചൂർണ്ണമാണ്. ഇതിപ്പോൾ ആയുർവേദശാലയിൽ നിന്നും ഞാൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഒരു എഫക്റ്റീവായിട്ട് പെട്ടെന്ന് ഒരു റിസൾട്ട് കിട്ടിയത് ഈ ഒരു നാഗാർജുനയുടെ താലിസപത്രാദിചൂർണ്ണമാണ്. ഈ ചൂർണം ഇങ്ങനെ ഒരു ബോട്ടിലായിട്ടാണ് കിട്ടുന്നത്. ഇതിനകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് പെപ്പർ, ജിഞ്ചർ, സിനമൺ, കാർഡമം ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുകയാണെങ്കിൽ. ഇതിൻ്റെ പ്രൈസും വളരെ അഫോർഡബിൾ ആണ്. 50 റുപ്പീസ് ഒക്കെ വരുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു 4 വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു മെഡിസിൻ കുട്ടികൾക്കും കഴിക്കാം, മുതിർന്നവർക്കും കഴിക്കാം. പക്ഷെ നമ്മുടെ ബോഡിയിൽ ഈ കഫ് മാത്രമല്ല, വേറെ എന്തെങ്കിലും അസുഖമുണ്ട്, പിന്നെ ഫീഡ് ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ, അതേപോലെ പ്രഗ്നൻ്റ് ആയവരാണെങ്കിൽ അവരൊക്കെ ഇത് കഴിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത ശേഷം ഇത് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഈ ഒരു മെഡിസിൻ കഴിക്കേണ്ട രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കുട്ടികൾക്കാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഇപ്പോൾ ചൂർണ്ണമായിട്ട് ആ കുട്ടികൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തേനിൽ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഡിഫറൻസ് കണ്ടുവരുന്നുണ്ടാവും. പിന്നെ ഈ ഒരു മെഡിസിൻ മുതിർന്നവർക്കാണെങ്കിൽ 1 ടീസ്പൂൺ ഇതേപോലെ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, ഇപ്പോൾ ഒരുപാട് കൂടുതൽ ചുമയുണ്ടെങ്കിൽ വൈകുന്നേരം, രാത്രിയും കൂടി കഴിക്കാം. ഇങ്ങനെ കഴിച്ച ഉടനെ അത് മെൽട്ടായിട്ട് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് തൊണ്ടയിൽ ഒരു ചെറുതായിട്ട് എരിയുന്നതായിട്ട് ഫീൽ ആവും. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ചുക്കും കുരുമുളകൊക്കെയാണ്. ഈ ചൂർണ്ണം മെൽട്ടായ ശേഷം നമ്മൾ ചെറു ചൂടോട് കൂടി തന്നെ, അതായത് ഈ തൊണ്ടയിലേക്കും ചെസ്റ്റിലേക്കും ചൂട് കിട്ടുന്ന പോലെ വെള്ളം കുടിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ ഈ ഒരു ചൂർണ്ണം കുട്ടികൾക്കായാലും മുതിർന്നവർക്കാണെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ തന്നെ കഴിച്ചു തുടങ്ങാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക. ഇപ്പൊ ചുമയ്ക്ക് നേരം നല്ല കഫുള്ള ചുമയാണെന്നുണ്ടെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഈ കഫൊക്കെ ഒന്ന് ഇളകി വരുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ പേടിക്കരുത്, അയ്യോ ഇത് മാറിയില്ലല്ലോ, കൂടുകയാണല്ലോ ചെയ്തതെന്ന്. പക്ഷെ ഇതിന്റെ അടുത്ത പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുറഞ്ഞ് മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ചുമയൊന്നുമില്ല, മൂക്കടപ്പ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒറ്റ ശേഷം ഈ ചൂർണം കൊടുത്തു തുടങ്ങുക. എന്നിട്ട് ചൂർണം മെൽട്ടായ സമയത്ത് ഈ നല്ല ചൂടോടെ തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഈ മൂക്കടപ്പ് പിന്നെ അത് ജലദോഷമായി ചുമയായിട്ട് അങ്ങനെ പോവില്ല. നമുക്ക് അവിടെ നിന്ന് തന്നെ ഈ ഒരു ചൂർണത്തിലൂടെ സ്റ്റോപ്പ് ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടിൽ ദെൻ ബൈ.